ഹായ് ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റി ആയതും എളുപ്പത്തിലുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പുമിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഈ സമയം തന്നെ നമുക്കതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കണം. മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു ചെറിയ കപ്പ് തേങ്ങ, ഒരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയത്, ഒരു ചെറിയ സ്പൂൺ ജീരകം, 2 പച്ചമുളക്, എന്നിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ അരപ്പ് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ട് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിത് ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട് വേണം പിന്നെ തൈര് ഒഴിച്ച് ഇളക്കാൻ. നമുക്കതിൻ്റെ വറവിലും കൂടി കടുക് കൂടി താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടി റെഡിയായി. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.